പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ. കൂടുതൽ പാടാൻ അറിയില്ല കേട്ടോ, പാട്ട് പാടി കുളവാക്കൊന്നുമില്ല വീഡിയോ. ഈ പാട്ട് കേൾക്കാതെ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ. ഈ പാട്ടിൽ മഞ്ജു വാര്യർ കൊണ്ട് നടക്കുന്നത് ഒരു പച്ച കളർ തത്തയാണ്, അല്ലാണ്ട് പഞ്ചവർണ്ണ തത്തയല്ല അല്ലേ. പക്ഷെ നമുക്ക് പഞ്ചവർണ്ണ തത്തയെ കൊണ്ട് നടക്കാം, അല്ലെങ്കിൽ പല വർണ്ണത്തിലുള്ള തത്തകളെ കൊണ്ട് നടക്കാം. ഇപ്പോൾ ഒരുപാട് കളേഴ്സിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ് തത്ത. അതുപോലെ വളരെയധികം മാർക്കറ്റ് വാല്യൂ ഉള്ള ഒന്നാണ് തത്ത. പണ്ട് നമുക്ക് തത്തയെ കിട്ടുന്ന എങ്ങനെയാണ്, ഏതെങ്കിലും പറക്കാൻ പഠിക്കുന്ന തത്ത താഴെ വീഴുമ്പോൾ നമ്മളെടുത്ത് കൂട്ടിലിട്ട് വളർത്തും. ഇപ്പോൾ പക്ഷേ തത്തയെ തേടി നടക്കുക എന്ന് വേണ്ട, മാർക്കറ്റിൽ പല വെറൈറ്റി തത്തകൾ അവൈലബിൾ ആണ്. നമ്മുടെ റേറ്റിനനുസരിച്ച് തത്തകൾ വാങ്ങാൻ, വിദേശത്തു നിന്ന് വരുന്ന തത്തകളും നമ്മുടെ നാടൻ ഇന്ത്യൻ തത്തകളും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ റേറ്റ് അനുസരിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റ് അനുസരിച്ച് വാങ്ങാവുന്നതാണ്. 1000 മുതൽ ലക്ഷങ്ങൾ വിലയുള്ള തത്തകൾ വരെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ബാക്കി പെറ്റ്സിനെ പോലെയൊന്നും അല്ല, വളരെയധികം ഇണക്കി വളർത്താൻ പറ്റുന്ന ഒന്നാണ് തത്ത. അതുപോലെ നമുക്ക് സംസാരിപ്പിക്കാനും പറ്റും തത്തയെ കൊണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ. ചെറുതിലേ നമുക്ക് കിട്ടുകയാണെങ്കിൽ കുഴപ്പമില്ല, അതങ്ങ് ഇണങ്ങി വളർന്നോളും. പക്ഷേ കുറച്ച് വലിയ തത്തയൊക്കെയാണ് 1 വയസ്സായ തത്തയൊക്കെയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമ്മുടെ കൂടെ ഇണങ്ങാൻ കുറച്ച് പാടായിരിക്കും, അത് പറന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ചിറക് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്, ക്ലിപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കഴിയുന്നതും 1.5 വയസ്സ് പ്രായം കഴിഞ്ഞാൽ മാത്രമേ ചിറക് കട്ട് ചെയ്യാവൂ. അതുവരെ നിങ്ങൾ സൂക്ഷിക്കുക. 1.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യുക. അതിന് മുന്നേ കട്ട് ചെയ്താൽ അവർ ഇണങ്ങില്ല, കുറച്ച് നമ്മൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങും. സോ 1.5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം ചിറക് കട്ട് ചെയ്ത് കൊടുക്കുക. ചിറക് കട്ട് ചെയ്യാന്ന് വെച്ചാൽ ഏറ്റവും അറ്റത്തായിട്ട് ആ ചിറകിൻ്റെ അതേ രീതിയിൽ തന്നെ ആ ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഈ എല്ലാവരും മുടിയൊക്കെ വെട്ടി എടുക്കില്ലേ, ഗേൾസൊക്കെ ആണെങ്കിൽ മുടി കറക്റ്റായിട്ട് അവർക്ക് ഉള്ള മുടി തന്നെ കറക്റ്റ് ലെവലിൽ കുറച്ച് കയറ്റി നമ്മൾ വെട്ടില്ലേ, അതുപോലെ ഈ തത്തയുടെ ചിറകുകൾ അതിൻ്റെ ഭംഗി നിലനിർത്തിക്കൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഈ ഓരോ തൂവലും ഗ്യാപ്പിട്ട് കട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതധികം പറക്കില്ല. പറക്കുകയാണെങ്കിൽ തന്നെ 5 ഫീറ്റേ പറക്കുള്ളൂ, നമ്മുടെ ഹൈറ്റിൻ്റെ അതേ ലെവലിലേ പറക്കുള്ളൂ, അതിന് മേലോട്ട് അത് പറക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് നിർത്തേണ്ടത് കേട്ടോ. വളരെ ശ്രദ്ധയോടെ വേണം എൻ്റെ ചിറകൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ടൈമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ, ഇതിന് മുന്നേ ചെയ്ത ആരുടെയെങ്കിലും പ്രസൻസിൽ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും ഹേർട്ടായാൽ അത് പിന്നെ ഇണങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ സംസാരിക്കാനും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇണക്കി സംസാരിപ്പിച്ചൊക്കെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു നല്ല പെറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ ബിസിനസ്സായിട്ട് കൊണ്ട് നടക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഹാൻഡിൽ ചെയ്യാൻ ഈസി ആയിട്ടുള്ള ഒന്നാണ് തത്ത. അതുപോലെ തന്നെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് തത്ത. യമൂൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, അതുകൊണ്ടാണ് തത്തയുടെ വീഡിയോയും കൂടെ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ പെറ്റ് ഇഷ്ടമുള്ള ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടാകും, അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ദെൻ, താങ്ക് യു.